ഡാഡി ഡാഡിക്ക് എന്ത് പറ്റി? കുറെ നേരമായല്ലോ നടന്നുകൊണ്ട് ആലോചിക്കാൻ തുടങ്ങിയിട്ട്. കവിത എഴുതാൻ പ്ലാൻ ഇടും അല്ലേ? കവിത എഴുതാൻ പോവാണോ തോന്നുന്നത്? വേണ്ട, ഇനി കവിത എഴുതാണെന്നും പറഞ്ഞ് പേന എടുത്താലുണ്ടല്ലോ. ഈ കൈയുടെ മുട്ടിയാൻ തന്നെ ഇന്ന് രാത്രി തുടങ്ങിയ പ്രശ്നമാ. എന്തോ പറ്റിയിട്ടുണ്ട്. പേപ്പർ വായിച്ചപ്പോ തുടങ്ങിയതാ. എന്തറിഞ്ഞിട്ടാ പ്രശ്നം? എനിക്ക് എന്തെങ്കിലും ഒക്കെ ചെയ്യണം. അങ്ങനെ കൈവിട്. ഒരു മനുഷ്യൻ, ഒരു കവി എന്ന നിലയില് എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. കുറച്ചുകൂടെ വിശാലമായിട്ടാണ് അമ്മ ഞാൻ ചിന്തിക്കുന്നത്. ജോലിക്ക് പോവാന്ന് വെച്ചാല് കൂട്ടിലിരുന്നതിന് തുല്യമാണ്. എനിക്ക് അത് പോരാ. എന്തെങ്കിലുമൊക്കെ സാമൂഹ്യ സേവനം ചെയ്യണം. ആദ്യം വീട്ടിലുള്ളവർക്ക് വേണ്ടി ചെയ്യും, അത് കഴിഞ്ഞിട്ട് സാമൂഹ്യ സേവനം ചെയ്യും. അമ്മ പറഞ്ഞതല്ല. അല്ല, അർജുനൻ എന്താ ഉദ്ദേശിക്കുന്നത്? മോനോലി, നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്ത്? ഈ അടുത്ത കാലത്തായിട്ട് സിനിമാ നടന്മാരും കവികളും മറ്റു പ്രശസ്തരെല്ലാം സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും സേവനങ്ങൾക്കായിട്ട് ഇറങ്ങുന്നുണ്ട്. അവരൊക്കെ രക്തം വെള്ളമാക്കി ജോലി ചെയ്ത് കുടുംബം നോക്കിയിട്ടാണ് സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. എനിക്ക് മനസ്സിലായി. ഇതെന്താ സംഭവം എന്നറിയാവോ? ഭാവിയിൽ ഏതെങ്കിലും പാർട്ടിക്കാർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുമെന്നും രാജ്യസഭാ അംഗമാക്കുമെന്നും സാഹിത്യ സാംസ്കാരിക രംഗത്ത് ഏതെങ്കിലും കസേര പിടിച്ചിരുത്തുമെന്നുമുള്ള അർജുനേട്ടന്റെ വ്യാമോഹം. അത് തന്നെയാണ് എന്റെ ഉദ്ദേശം. അതെല്ലേ? മോനോലി, ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ഘട്ടം ഘട്ടമായിട്ട് ചെയ്താലേ ഇതിനൊക്കെ സാധിക്കൂ. എന്തോ എന്റെ ദൈവമേ, അതുപോലും പറയാൻ അറിയത്തില്ല. എന്നിട്ടാണോ നീ സാമൂഹ്യ സേവനം? എടാ, ഘട്ടം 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 അത് കണ്ടമ്മേ. ഖായും ഗായും അർജുനേട്ടൻ ഒരുപോലെ. അമ്മ എന്തിനകത്തോട്ട് പോയി? ഘട്ടം ഘട്ടമായിട്ട് തരാൻ പോയതാ. ഇപ്പൊ തരും സാമൂഹ്യ സേവകന്. ഇപ്പൊ തരും. ഘട്ടം ഘട്ടമായിട്ട് ഓരോ ജോലി ഞാൻ നിനക്ക് തരാം. ആദ്യം നീ ഇച്ചിരി പച്ചക്കറി വാങ്ങിച്ചിട്ട് പോവാ. അമ്മ, ഒരു രാജ്യസഭ അംഗം ആകാൻ പോകുന്ന ഒരാളോട് ഇങ്ങനൊന്നും പറയരുത്. ഘട്ടം ഘട്ടമായിട്ട് അവിടെ ചെന്നും പച്ചക്കറി വാങ്ങിക്കണോ നീ? എനിക്ക് എന്തായാലും എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ആ ചെല്ല്, ഇപ്പൊ ഇത് ചെയ്യാ. പാവം. സഞ്ചി പിടിക്കാനാണ് ഞാൻ ഇല്ല. സഞ്ചി പിടിക്കാനൊന്നും അല്ലടാ, ഒരു അത്യാവശ്യ കാര്യം പറയാനാ. അതിലും വലിയ അത്യാവശ്യത്തിനാ ഞാൻ പോകുന്നത്. ഇപ്പൊ തന്നെ മണി 9:30 ആയി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ 10:30 ആകുമ്പോഴേ തിരിച്ചു വരാൻ പറ്റുള്ളൂ. നാളെ കൂടി കഴിഞ്ഞാൽ നടക്കത്തില്ല. അതെങ്ങോട്ട് പോന്ന്? ഈവറേജിലേക്ക്. നമ്മളടിക്കാനല്ല, ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിൽ ആ ചേട്ടൻ മരിച്ചുപോയി. ആ മൂത്ത ഇറക്കിനാണെ ഭയങ്കര സങ്കടം. ആ സങ്കടം തീർക്കാൻ എന്നോട് പറഞ്ഞു പോയി ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വരാം. ഞാൻ അതിന് പോവാ. എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നോട് കാര്യം പറയാം. ഇത് വലിയ കഷ്ടമാണല്ലോ. അത്യാവശ്യം പറയാനാണ്, ഇങ്ങോട്ട് വാ. ഞാൻ അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വരാം. അതെ, എനിക്ക് നിന്റെ ഒരു ഉപദേശം വേണം. എന്നതാ ഉപദേശം? ഞാൻ ഒരു സത്യം പറയാം. നിങ്ങൾ വന്നു വന്നേ ഈ ഭൂമിയിൽ ഒന്നും അല്ലാതായി തീരും. നീ പറഞ്ഞത് വന്നു വന്ന് ഞാൻ ഈ ഭൂമിയിൽ ഒന്നും അല്ലാതായി തീർന്നിരിക്കുക. അതെ, കാര്യം എന്നാന്ന് വെച്ചാൽ പറയാം. എനിക്ക് ചെന്നിട്ട് വേറെ പണിയുള്ളതാ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഇവിടെ. എന്തെങ്കിലുമൊക്കെ ചെയ്തോ? അതല്ലടാ, ഈ സാമൂഹ്യ പ്രവർത്തനം നടത്തിയിട്ട് എനിക്കൊന്ന് പേരെടുത്തു. സാമൂഹ്യ പ്രവർത്തനം നടത്തിയിട്ട് എനിക്ക് മൊത്തത്തിലൊന്ന് പേരെടുക്കണം. അപ്പൊ അതാ സംഭവം. എന്തെങ്കിലുമൊക്കെ സാമൂഹ്യ പ്രവർത്തനം നടത്തി, പേരും പെരുമയും ഉണ്ടാകും. കാശുണ്ടോ? കാശുണ്ട്. എത്ര രൂപ ഉണ്ട്? 200 രൂപ ഉണ്ട്.
പച്ചക്കറി വാങ്ങിക്കാൻ തന്നു വിട്ടാ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇപ്പൊ ഒരു കാര്യം ചെയ്യും, നേരെ മാർക്കറ്റിൽ പോവുക, ആ 200 രൂപയ്ക്ക് പച്ചക്കറി വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകും. എന്റെ പൊന്നു മനുഷ്യ, 200 രൂപയ്ക്കൊന്നും സാമൂഹിക പ്രവർത്തനം ചെയ്യാൻ പറ്റിയല്ല. ആൾക്കാർ ഇവിടെ ലക്ഷക്കണക്കിന് രൂപയായിട്ടല്ലേ സാമൂഹിക പ്രവർത്തനത്തിന് ഇറങ്ങുന്നത്. ഇയാടെ കാശുണ്ടെങ്കിൽ വേണേ നമുക്ക് സമൂഹ വിവാഹം നടത്താം. പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാം. അന്ധരും അലജ്ജരുമായ ആൾക്കാരെ നമുക്ക് സഹായിക്കാം. ഇതൊക്കെയോ നടക്കുള്ളൂ. അല്ലാതെ 200 രൂപയ്ക്കൊന്നും സാമൂഹിക പ്രവർത്തനം പറ്റിയല്ല. എന്റെ ഈ എളിയ ജീവിതം കൊണ്ടേ അത്രയൊന്നും പിടിക്കാൻ പറ്റത്തില്ല. ഇത് എളിയ ജീവിതമല്ല, എളിയ തുക കൊണ്ട് 200 രൂപ കൊണ്ട് സാമൂഹിക പ്രവർത്തനം നടത്താൻ പറ്റിയല്ല. പറ്റത്തില്ല, അതാണ് പറഞ്ഞത്. അല്ല, നീ എന്തെങ്കിലും ഒന്ന് ആലോചിക്ക. 200 രൂപയ്ക്ക് പറ്റിയ സാമൂഹിക ലൈറ്റായിട്ടുള്ള സാമൂഹിക പ്രവർത്തനം, ലൈറ്റായിട്ടുള്ള 200 രൂപയുടെ സാമൂഹിക പ്രവർത്തനം അല്ലേ? ഒരു ചെറിയ സാധനമുണ്ട്. നീ വാ, നീ വാ. ഈ റോഡ് സൈഡിലൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവരില്ലേ പിച്ചക്കാർ, ഈ പ്രാന്തമാരെയൊക്കെ പോലെ, അവരെ തപ്പി പിടിച്ചെടുക്കുക. എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി അവരെ കുളിപ്പിച്ച് അവരെ തലയും മുടിയൊക്കെ വെട്ടി ഇഷ്ടംപോലെ ഭക്ഷണമൊക്കെ കൊടുത്ത് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഏതെങ്കിലും ഓർഫനേജിലോ ഈ അഗതി മന്ദിരങ്ങളോ അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി ആക്കുക. ഇതാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. ഇത് നല്ല പരിപാടിയാണ്. പിന്നെ ഇത് യൂട്യൂബിൽ വരും, ഈ ലോക്കൽ ചാനലിൽ വരും, പേപ്പറിലും വരും. അങ്ങനെ നിങ്ങൾക്ക് പേരെടുക്കാം. ശരിയാ, സാമൂഹ്യ പ്രവർത്തകനായ കവി. കവി പേര് പ്രസക്തി ആയില്ലേ? 200 രൂപ തരും. അപ്പൊ ഇതങ്ങ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ. പിന്നെ ഞാൻ എടുക്കണം, ഞാൻ ഈ കൂടെ വരണം. നീ വരണം, ഞാൻ വരിയാലോ. നീ എനിക്ക് വട്ടന്മാരെ പേടിയാ. പിന്നെ എനിക്കും പേടിയാ വട്ടന്മാരെ. അല്ല, നീ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു തൈര് വേടാ. കൂട്ടുകാരന്റെ ആവശ്യമായി പോയില്ലേ? വേണ്ട, വട്ടനാന്ന് പറഞ്ഞ് ഞാൻ അവിടെ കൊണ്ടേ ആകും. അല്ല, നിനക്ക് ബിവറേജ് ഇപ്പൊ ഉണ്ടായി. എന്നാത്തിന് ബിവറേജ്? സ്വന്തം തന്തയെ അവിടെ ചത്തു കിടക്കുന്ന, അന്നേരം അവൻ കള്ളു കുടിക്കാനായിട്ട് പോകുന്നത്, ഇവനെയൊക്കെയാണ് ആദ്യം അവിടെ കൊണ്ടേ ആക്കേണ്ടത്. നടക്കുന്നു, ഓറ്റവർ ക്ലാസ്സസ്. താന്തരും തപ്പിപ്പോ, നടക്കൂ. ഞാനൊരു പരിവായി അതിൻ്റെ അകത്തൊന്നും ഇല്ല, കാടിൻ്റെ അകത്തൊക്കെയാണ് വട്ടമാരി കയറി കിടക്കുന്നത്. കിണറ് മൂന്നാല് തവള കിടക്കുന്നു. ആണോ? വാ, ഒറ്റ ഒരുത്തനെ കാണാനില്ലോ. അതങ്ങനെയാ, അത്യാവശ്യത്തിന് നോക്കി അവർ ഒറ്റ ഒരുത്തനെ കാണത്തില്ല. അല്ല, ഈ ലോകം മൊത്തം ഭ്രാന്തന്മാരാണ്. നിങ്ങൾ വാ, എവിടെ നിന്നാലും ഒരെണ്ണം ഒപ്പിക്കാം നമുക്ക്. അവിടെ ഇരിക്കുന്ന ആളെ, അതാരാണ്ട് ചാക്ക് വിരിച്ചിട്ടിരിക്കുന്നല്ലേ? ചാക്ക് വിരിച്ചിട്ടിരിക്ക. അല്ലടാ, ആളാണോ? ആ, അതെ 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 അതെ. അയാൾ ഇരുന്ന് എന്തോ ആലോചിച്ചു, ചിലപ്പോ കവിയായിരിക്കും. പിന്നെ ആ തടിയും മുടിയൊക്കെ കണ്ടോ? ആ ശരി ശരി, ഇത് വട്ടനാ, ഒറിജിനൽ വട്ടനാ. നമുക്ക് ഇന്ന് കാര്യങ്ങൾ സംസാരിച്ച് ബുക്ക് എടുത്തോണ്ട് പോവാം. അഥവാ കിട്ടിയാൽ തന്നെ നമ്മൾ എങ്ങനെ കൊണ്ടുപോകും? അത് സഞ്ചി കൊണ്ടുപോവാം. ഓ, കേകളെ നോക്കി വരണം, അങ്ങ് തന്നാ ഉണ്ടല്ലോ. സഞ്ചിക്കാത്തന്നെ അയാളെ കൊണ്ടുപോകുന്നത്. അത്രയൊക്കെ കെട്ടിയോളോ, സമ്മതിക്കണം കേട്ടോ. പാപ്പാ, എങ്ങനെയാലൊക്കെ കൊണ്ടുപോടിച്ച്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ വേറെ സുഖമാണോ? പട്ടി പറ്റൂ, മൂന്ന് കുട്ടികൾ. ഞങ്ങൾ കൊറേ നാൾ ഇവിടെ ഇല്ലായിരുന്നു, അതാ അറിയാൻ പറ്റാ. പക്ഷെ കുടുംബം പള്ള കാണാൻ പോയായിരുന്നു. പോയായിരുന്നു. ഒരു 10 രൂപ എടുക്കാൻ. 10 രൂപ എന്തിനാടില്ല? ശ്വാസകോശം സ്പോഞ്ച് പോലെ ആവും. ഇപ്പൊ കല്ല് പോലെ ആവാനാ. പേര് എന്നതാ? പവിത്ര. വീട്? വീടില്ല. വീടില്ല. ഫാമിലീസ്? കുട്ടികള്? ഭാര്യ? കുട്ടികള് ഭാര്യ ഒന്നുമില്ല. ഒന്നുമില്ല, നല്ല കാര്യം. പിന്നെ ഈ താമസവും ഉറക്കവും ഒക്കെ എവിടെയാ? താമസം തണലുള്ള എവിടെയും താമസിക്കും. നല്ല സ്വഭാവ, നല്ല ഒരു തണലുള്ള സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയാലോ? വേണ്ട. 10 രൂപ തരാം. സിഗരറ്റ്? വേണ്ട വേണ്ട. ഇത് മോള്? ഒന്നും വേണ്ട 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 വേണ്ട. വിളിച്ചാ വരുന്ന സൈസ് അല്ല, പൊക്കി തോളെ തട്ടിക്കൊണ്ടു പോവാം. ആരുമില്ല, നൈസിൽ അങ്ങ് വിളിച്ചു. വാ, കടിക്കരുത്.
ഞാൻ വരാം. ഗാലി അങ്ങ് ചെയ്താ പോരായിരുന്നു. രാവിലെ എന്താ കപ്പ കംപ്ലീറ്റ് കഴിച്ചില്ല. മമ്മി, എനിക്കൊരു ബൈക്ക് വാങ്ങി തരാൻ പറ്റുമോ? ഇതിനെന്നെ തല്ലിയേ? അല്ല, നിന്നെ ഉമ്മ നോക്കാം. ഒരു ബൈക്ക് വാങ്ങി തരാൻ പറഞ്ഞ തല്ലാണ് വേണ്ടേ? നിന്റെ ഡാഡിക്ക് ഒരു കവർ പച്ചക്കറി മേടിക്കാൻ കാച്ചില്ല, അപ്പോഴാ അവന്റെ ബൈക്ക്. കാർ വാങ്ങാൻ ചോദിച്ച പോലെയാ പറയുന്നു. ഒറ്റ ബൈക്ക് വെച്ച് കണ്ടല്ലോ, മുടി വെട്ടി നടക്കുക. അവൻ എനിക്കറിയില്ല. ഇതുവരെ ഒരു വക വെച്ചിട്ടില്ല ഈ മനുഷ്യൻ പച്ചക്കറി മേടിക്കാൻ പോയിട്ട്. ഇത് കഷ്ടമാണ്. വീട്ടിലെ കൊടക്കനാലോ അങ്ങോട്ട് പച്ചക്കറി മേടിക്കാൻ പോയെന്നാ തോന്നുന്നേ. നമുക്ക് പോയാലോ മമ്മി? എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? ഒരാളെ വന്ന് നിക്കുന്ന കണ്ടില്ലേ? എഴുന്നേറ്റ് വരാത്ത എന്താടാ? അവിടെ കസേര അടപ്പില്ല, അങ്ങോട്ട് കയറി ഇരുന്നെന്താ? എനിക്കിപ്പൊ സൗകര്യമില്ല. അവന്റെ ഒരു കുടുംബിച്ചോണ്ടിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ഇത്ര ഒരു ബഹുമാനമില്ല. ആരെയും തൊണ്ടക്ക് ചേർന്ന ശങ്കരൻ പച്ചക്കറി പിടിക്കാൻ പോയിട്ട് പിച്ചക്കാരനെ കൊണ്ടാ വരുന്നത്. മനസ്സിലായില്ല. മോനെ വലിയ ചേച്ചിയുടെ പുറപ്പെട്ടു പോയ മുറച്ചെറുക്കൻ. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അമ്മ, മോനവല്ലി, ഞാനേ ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒക്കെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. എന്നോട് എന്തിനാ ചോദിക്കുന്നത്? മോനോട് ചോദിച്ചു. എവിടെയോ കിടന്ന് എന്നെ പിടിച്ചു വലിച്ചു ഇവിടെ കൊണ്ടുവന്ന. അമ്മേ, മോനവല്ലി, എന്റെ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്. നിങ്ങൾ അത് കൊളവാക്കരുത്. പച്ചക്കറി ഒക്കെ നമുക്ക് പിന്നെ വാങ്ങിക്കാം. കുളിക്കാം. ഞാൻ കുളിച്ചതാ. നിന്റെ കാര്യമല്ല പറഞ്ഞു ഇങ്ങേര്. ഞാനും കുളിച്ചതാ. ആ സാരമില്ല, നമുക്ക് ഒന്നും വിചാരിക്കാം. നിർത്ത് വെള്ളം തന്നെ. ഇപ്പൊ മിടുക്കനായി കേട്ടോ. നിങ്ങടെ ചെറുക്കൻ ഇത് ഉണ്ടാകണല്ലേ? എനിക്കല്ല. ഞാൻ എന്നെ എടുത്തിട്ട് എല്ലാം കമലഹാസന നീങ്ങി വാ. നമുക്ക് അപ്പുറത്തെങ്ങാനും കൊണ്ടുപോവാ. കൊണ്ടുപോയി നമ്മുടെ തോർത്തൊന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല. ഇല്ല, ഇവന്റെ മുണ്ട അഴിച്ച് തോർത്തേക്ക് എന്നെ വേണം. എന്റെ മുണ്ടത്തോട്ട് അവന് തോർത്താൻ നടക്കോട്ട് നടക്കുമ്പോ നടക്കൂട്ടോ.
ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു കോലം ഉണ്ടായിരുന്നല്ലേ. ഇപ്പൊ മുട്ടിക്കണേ നല്ല വൃത്തിയായി. ആ ചെളിയെല്ലാം അങ്ങ് കഴുകി തൂര കളഞ്ഞു പോവാം. കഴിക്കാനൊന്നുമില്ലേ? കൊണ്ടുവരും. പറഞ്ഞ അലക്കല്ലേ. കവിയെ എന്നിട്ട് കൊണ്ടുപോവാ. പെട്ടെന്ന് വാരി തിന്നു, ഇല്ലേ അമ്മ വന്നിട്ട് പച്ച തെറിയായിരിക്കും. ആര് മെടുക്കാൻ നോക്കാം. സാർ കഴിഞ്ഞു ചാച്ചോണ്ടി സാറെ തന്നെ വിളിക്കണ്ടോ? ഒരു ഉരുള വാരി വായി വെച്ച് കൊടുക്കുന്നതായിട്ട് എടുക്കളിയടോ. നിങ്ങളല്ല ഞാൻ ഈ തീറ്റ ഒന്ന് കൊടുത്തോട്ടെ. അങ്ങനെ പറഞ്ഞു കേറരുത്. ഞാൻ പറഞ്ഞോട്ടെ, ഈ നിൽക്കുന്ന വ്യക്തി ഗവൺമെന്റ് ജോലിക്കാരനാണല്ലോ. ആ ജോലിയുടെ പേരിൽ ഇങ്ങോട്ടൊരു ഭാവി ഉണ്ടോ? ഇല്ല ഇല്ല. പിന്നെ വലിയ കവിയാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. ആ കവിതയുടെ പേരിൽ എന്തെങ്കിലും ഭാവിയുണ്ടോ? അപ്പൊ ചുളിവിൽ ഇങ്ങനെയെങ്കിലും ഒരു ഭാവി ഉണ്ടാക്കി എടുക്കുന്നത് നിങ്ങൾ സഹകരിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഈട കമലഹാസന, നമ്മളിപ്പോ എടുത്ത ഫോട്ടോയും വീഡിയോ ഒക്കെ ഇപ്പൊ തന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇടണം. ഇട്ടേക്കണേ. അല്ല ഇട്ടു. മക്കള് കഴിക്കുക. ഇവിടെ കമലഹാസന മൊബൈലിങ് തന്നെ. അതെ, പിന്നെ ഞാൻ തന്നെ ഇട്ടോളാം ഫേസ്ബുക്കിലും വാട്സപ്പിലും. എന്നാ പിന്നെ നീ വയ്ക്കൂ. ഇനിയിപ്പം നീ ഇവിടെ നിന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. ഞാൻ വൈകിട്ട് ഇയാളെ ആശ്രയത്തിലാക്കിക്കോളാം. അതൊക്കെ പള്ളിയിൽ പോയി പറഞ്ഞാ മതി. ഇത്ര നേരം കൂടെ നീ ഇയാളെ കുളിപ്പിക്കാനും കഴിക്കാനും ഒക്കെ നിന്ന് ഞാൻ പൊക്കോളെ. അതെ, പേരങ്ങനെ ഒറ്റയ്ക്ക് വേണ്ട, നമുക്ക് രണ്ടു പേർക്കൂടെ കിട്ടിയാ മതി. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ചോറിനാണ്, ഇനി ചോറില്ല. ചോറല്ല പിന്നെ എന്നെന്തിനെ ആശ്രയകേന്ദ്രത്തിൽ കൊണ്ടുവന്നാക്കുന്നത്? അത് സാമൂഹ്യ പ്രവർത്തകനാ. എനിക്കോ? അല്ലല്ല, പുള്ളിക്കാകാൻ വേണ്ടിയിട്ട്. എനിക്ക് അങ്ങനെയാണെങ്കിൽ എന്നോട് താമസിപ്പിച്ചു കൂട്ടിയാ പോലെ. അതൊരു നല്ല ഐഡിയ ആണല്ലോ അമ്മേ. ഗ്രീൻ പീസ് ഒന്നും കഴിച്ചിട്ടില്ല. ഇനി ഇവിടെ ഒന്നും ശരിയാക്കില്ല, നമുക്ക് ആശ്രയ കേന്ദ്രത്തിലേക്ക് പോകാം. ആഹാരം ഒന്ന് വിളിച്ചിറക്കട്ടെ. കുഞ്ഞെ, ഞാനാ വിളിക്കുന്ന കമലഹാസന്. മോനെ തുറക്കണേടാ. നമ്മള് പെട്ടല്ലോടാ. നമ്മളോ? നിങ്ങള് പെട്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ തന്നെ. ഇതിപ്പോ നിങ്ങളുടെ കുടുംബമായി, നിങ്ങളുടെ വീടായി, നിങ്ങളായി, നിങ്ങളുടെ പാടായി. ഞാൻ പുറത്തുനിന്ന് വന്നിരുന്നു. ഞാൻ എന്നെ മാറണം ഒപ്പിച്ചു. വഴി കിടന്ന ഒരാളെ ഈ ചെറുകിനല്ലേ വലിച്ചോണ്ട് വന്നു. ഞാൻ എന്നെ കൂട്ടി വന്നു. എന്തെങ്കിലും പറഞ്ഞാടാ. അങ്ങനെ മര്യാദക്ക് പറ ഞാൻ മാർഗം പറഞ്ഞു തരാം. ഞാൻ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്തേച്ചാ മതി. ഉണ്ടാണെങ്കിൽ അവനെ മടക്കി കുത്തുക. എന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഒരൊറ്റ ഓട്ടം കൊടുക്കുക. ഞാൻ അന്നേരം ഒരു ബുദ്ധി പ്രയോഗിച്ച ആ ഓട്ടം ഓടിയത് ഭാഗ്യമായി. ശരിയാ. എനിക്ക് തോന്നുന്നതേ ഇനി അയാളെങ്ങാനും നിങ്ങളുടെ അമ്മയും ഭാര്യയും അടിച്ചു കൊന്നിച്ചിപ്പോ രക്ഷപ്പെട്ട് കാണുമോ? വേണ്ടാത്ത വർത്താനൊന്നും പറയാതെ കമലഹാസന. ഞാൻ എങ്ങനെ പറയായിരിക്കും? നിങ്ങൾ എന്നാത്തിന് എന്റെ പുറകെ ഓടിപ്പോകുന്നത്? ഞാൻ ഓടിയതിനൊരു ന്യായമുണ്ട്. ഇത് സ്വന്തം ഭാര്യയും അമ്മയും വീട്ടിലാക്കി വെച്ച് എന്റെ പുറകെ ഓടിപ്പോന്നിരിക്കുന്നു. മതിരെ ഏർത്തെത്തി ഓരോ തരികയാ ചെയ്യേണ്ടത്. ഞാനും കൂടെ അങ്ങ് മുങ്ങിയതാ. എന്ന് പറഞ്ഞാൽ കുടുംബക്കാരിട്ടേക്ക് എന്റെ പുറകെ മുങ്ങാവോ? എന്നത് അതിനകത്തിനാ കാശ് കൊടുക്കുന്നു? എനിക്കറിഞ്ഞൂടാ. നിങ്ങളുടെ കുടുംബത്തോടെ വിവരമുണ്ട്.
നമുക്കിനി പയ്യെ വീട്ടിലേക്ക് അങ്ങ് ചെന്നാലോ. വേണം നോക്കാം നോക്കാം. ഏതാണ്ടൊക്കെയോ അമ്മ കടന്ന് പറയുന്നുണ്ട്. എന്നിപ്പ് രാഗുമായിരിക്കും. ഈ പരുവത്തിന് എന്ന് കേറാവോ? നിങ്ങൾക്ക് കേറാം. ശരിയാവോ കമലഹാസന? വാ, ഏതായാലും രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ചെല്ല. ബാ ബാ ബാ. അതെ, എന്നാത്തിനാ ഓടിയെന്ന് ചോദിച്ചാലേ നല്ല മീൻ നോക്കി പോകാന്ന് പറഞ്ഞാൽ മതി. അല്ല, അതിന് നമ്മുടെ ഈ മീനില്ലല്ലോ. മീനുണ്ടായിരുന്നു, വന്ന വഴിക്ക് വഴിയിലൊരു പൂച്ച വിശന്നിരിക്കുന്ന കണ്ട് അതിന് കൊടുത്തെന്ന് പറയാം. അമ്മ വിശ്വസിക്കത്തില്ല. ഭാര്യ വിശ്വസിക്കല്ലേ? ഭാര്യ ചിലപ്പോൾ വിശ്വസിക്കും. അത് മതി, പുരുഷമാട്ടാ നിൽക്കുന്നൊന്നും മീനുണ്ട്. ആ പിന്നെ പറയാം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നിട്ട് അവരെന്നെ വിളിച്ചില്ലല്ലോ. എന്ത് പണി അർജുനേട്ടാ കാണിച്ചത്? ഇവിടുന്ന് കയറി വന്ന ഒരുത്തിനെ ഞങ്ങളെ മൂന്നുപേരെയും കൂടെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇറങ്ങി പോയല്ലേ? ഇന്നലെ രാത്രി അവനെ മുറുക്കി അറ്റ വെളിയിൽ നിന്ന് പൂട്ടിയതിന് ശേഷം ഞങ്ങൾ മൂന്നുകൂടെ കിടന്ന് ഉറങ്ങിയത്. പിന്നെ ഉറങ്ങിയിട്ട് പോലും ഇല്ല, കമ്പി പോലെ രണ്ട് കാവലിരുന്നു. അവൻ ആരാന്നറിയാവോ? പോലീസ് അന്വേഷിച്ച് നടക്കുന്ന ഒരു ക്രിമിനലാ. പോലീസിനോട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളാണ് അവനെ അവിടെ ഒളിപ്പിച്ച് വെച്ചതെന്ന് പറഞ്ഞ് പോലീസിനോട് പറയുന്നത് ഭീഷണിപ്പെടുത്തി. പാവ അമ്മ. എന്നിട്ട് അവസാനം അമ്മയുടെ കയ്യിൽ ഉണ്ടായിരുന്ന 5000 രൂപ കൊടുത്ത് കൈയും കാലും പിടിച്ചതിന് ശേഷം അവൻ ഇവിടുന്ന് പോകുന്ന സംഭവിച്ചു. അറിയോ എന്നാ ഉണ്ടാക്കിട്ട് ഒരു ഉളുപ്പും ഇല്ല നിൽക്കുന്നുണ്ടോ? അമ്മ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ തെറ്റ് മനസ്സിലായി. ഇത്ര നാളും ഞാൻ ക്ഷമിച്ചു, ഇതുവരെ ഉണ്ടായിരുന്ന തെറ്റുകളെല്ലാം ക്ഷമിച്ചു. ഇനി അങ്ങോട്ട് ക്ഷമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വീട്ടിനകത്ത് രണ്ടിനെയും ഞാൻ കേട്ടിട്ടില്ല. ഇറങ്ങിവിടുന്ന ഞങ്ങൾ എങ്ങനെങ്കിലും ജീവിച്ചോളാം. അമ്മ ഇത് അവസാനമായിട്ട് അടച്ച, ഇനി തുറക്കൊന്നും തോന്നില്ല. എന്നാ വാ പോവാം. അല്ല നിങ്ങൾ നടക്കും, നിങ്ങൾ നടക്കും, നിങ്ങളല്ലേ മൂത്തത്. ഓ, അതിന് സാധ്യത കാണുന്നില്ല. നമുക്ക് ഏതെങ്കിലും അതിഥി മന്ദിരത്തിന്റെ വാതിൽ ഇതേപോലെ തുറക്കൊന്നു നോക്കാം.